ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള വത്തക്ക ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ഈ ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിതാ കുറച്ച് വത്തക്ക കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മളിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നതുകൊണ്ട് ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു മീഡിയം പീസാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ നമുക്കിതിൻ്റെ കുരു എത്രത്തോളം കളയാൻ പറ്റുമോ അത്രയും കളഞ്ഞെടുക്കാം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 3 ഗ്ലാസ് ജ്യൂസിനുള്ള വത്തക്കയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല മധുരമുള്ള വത്തക്കയാണെങ്കിൽ പഞ്ചസാര അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതല്ല പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ വത്തക്ക നമുക്കിതിങ്ങനെ തന്നെ ജ്യൂസാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ഇതുപോലെ 3 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പുതിനയിലയാണ്. ഞാനിപ്പോൾ ഒരു 12 പുതിനയില ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നുള്ള ഉപ്പും 3 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നല്ല പോലെ തണുത്തിരിക്കുന്ന വത്തക്കയാണ് നമ്മൾ ജ്യൂസ് അടിക്കാനായി എടുത്തത്. അതുകൊണ്ട് ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ ഈ റിഫ്രഷ്മെൻ്റ് ആയിട്ടുള്ള വത്തക്ക ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം മറക്കാതെ എനിക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത പുതിയൊരു ഈസി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.